ഇന്ത്യൻ സുഗന്ധ വ്യഞ്ജന വിപണി വളർച്ചയുടെ പാതയിലാണ്. ഇനിയും എന്തൊക്കെ പ്രായോഗികമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്നതിന് സഹായകമായിരുന്നു കൊച്ചിയിൽ സംഘടിപ്പിച്ച ആഗോള സുഗന്ധവ്യഞ്ജന കോൺഗ്രസ്. ഉൽപാദകരും അതോടൊപ്പം തന്നെ ഉപഭോക്താക്കളും തമ്മിലുള്ള ആശയവിനിമയത്തിന് ഈ കോൺഗ്രസ് വേദിയായി. ഒപ്പം ഉൽപാദകർ നേരിടുന്ന പ്രശ്നങ്ങൾ, കയറ്റുമതിയിലെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ചർച്ചയ്ക്ക് വന്നു. ഭക്ഷ്യസുരക്ഷയ്ക്കും പരിപാലനത്തിനും ഊന്നൽ എന്ന സന്ദേശവുമായാണ് ആഗോള സുഗന്ധവ്യഞ്ജന കോൺഗ്രസ് സംഘടിപ്പിച്ചത്. 12-ാമത് ആഗോള സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന് കൊച്ചിയാണ് ഇത്തവണ വേദിയായത്. 40 രാജ്യങ്ങളിൽ നിന്നും 700-ലധികം പ്രതിനിധികൾ പങ്കെടുത്തു. But the Indian cuisine, in all its variations, is a symphony of spices. Indian spices, whether they be part of curries or in various other exquisitely created recipes, represent more than anything else the flavor of India. സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യയും സുഗന്ധവ്യഞ്ജന കയറ്റുമതിക്കാരുടെ കൂട്ടായ്മയും ചേർന്നാണ് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. ഈ സമ്മേളനത്തിൽ ഭക്ഷ്യസുരക്ഷയ്ക്കും പരിപാലനത്തിനുമാണ് ഊന്നൽ നൽകിയതെന്ന് സ്പൈസസ് ബോർഡ് ചെയർമാൻ ഡോക്ടർ ജയതിലക് പറഞ്ഞു. എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കീടനാശിനി പാടില്ല. രണ്ടാമത് അതിൻ്റെ സ്റ്റോർ ചെയ്യുന്നതും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തൊന്നും നനയാൻ പാടില്ല. നനഞ്ഞാൽ ഫംഗൽ ഗ്രോത്ത് വരും. അപ്പോൾ വളരെ ഏറ്റവും അത്യാധികത്തിനൊക്കെ ആയിട്ടുള്ള മെഷീനറി വെച്ചിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഫോൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്പോർട്ട് കൺസൈൻമെൻറ്റ് മുഴുവൻ റിജക്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ തന്നെ എല്ലായിടത്തും ലാബ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ പോർട്ടിലും ഇപ്പോൾ കൊച്ചിയിലാണ് ആദ്യം ലാബ് തുടങ്ങിയത്. ഇപ്പോൾ തൂത്തുക്കുടി, ഗുണ്ടൂർ, ചെന്നൈ, ബോംബെ, ഡൽഹി എല്ലായിടത്തും ലാബ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വിധത്തിന് കൂടുതൽ എക്സ്പോർട്ട് ചെയ്യണമെന്ന് നമ്മുടെ ആഗ്രഹമാണ്. പക്ഷേ ലാബ് നടത്തുന്നതും സ്പൈസസ് ബോർഡ് തന്നെയാണ്. അതുകൊണ്ട് നല്ല ഗുണനിലവാരമുള്ള സ്പൈസസ് മാത്രമേ നമ്മൾ രാജ്യത്തു നിന്നും വെളിയിലേക്ക് പോകാനായിട്ട് നമ്മൾ അനുവദിക്കുകയുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതാണ്, നല്ല ക്വാളിറ്റി നമ്മൾ ഗ്യാരണ്ടി ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ സ്പൈസസ് ബോണ്ട് ഈ ലാബ്സ് എല്ലാം നമ്മൾ ചെയ്തത് ഇവിടുത്തെ ലാബിൽ ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇതേ സാമ്പിൾ തന്നെ ലോകത്തുള്ള എല്ലാ ലാബിലും അയച്ചു. ഏറ്റവും നല്ല ലാബ്സ് എല്ലാ രാജ്യങ്ങളിലെ എല്ലാ നല്ല ലാബിലൊക്കെ അയച്ചു. നമ്മൾ റിസൾട്ട് കമ്പയർ ചെയ്തു. എന്നിട്ട് ആ റിസൾട്ട് അവരെ കാണിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് തന്നെയാണ് നമുക്കും കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ ലാബിന് അത്രമാത്രം ഇപ്പോൾ ഒരു എല്ലാവർക്കും അത്രമാത്രം വിശ്വാസമുണ്ട്. സ്പൈസസ് ബോണ്ടിൻ്റെ ഒരു ലാബിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ അത് എവിടെ വേണമെങ്കിലും ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും അവിടെ ഇറക്കുമതി ചെയ്യാൻ ഒക്കും എന്നുള്ള കാര്യത്തിൽ അവർക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉൽപാദനം, വിതരണം, കയറ്റുമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിവയെ സംബന്ധിച്ച സെമിനാറുകളായിരുന്നു കോൺഗ്രസിൻ്റെ പ്രധാന ആകർഷണം. സുഗന്ധവ്യഞ്ജന കയറ്റുമതിക്കാരായ രാജ്യങ്ങളെയും സംഘടനകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഈ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പ്രതിനിധികൾ ചർച്ച ചെയ്തു. സുഗന്ധവ്യഞ്ജന കർഷകർക്കും ആശയങ്ങൾ പങ്കുവയ്ക്കാനുള്ള വേദി കൂടിയായി കോൺഗ്രസ്. ഉൽപാദകർ എന്ന നിലയിൽ നേരിടുന്ന വെല്ലുവിളികൾ സുഗന്ധവ്യഞ്ജന കർഷകർ പ്രതിനിധികൾ സമ്മേളനത്തിൽ വിശദീകരിച്ചു. പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ യൂറോപ്പിൽ നിന്നും അമേരിക്ക നമ്മുടെ ഏറ്റവും കൂടുതൽ ഇവിടുന്ന് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലെ ക്വാളിറ്റി അതോറിറ്റീസ് വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഇന്ന ക്രൈറ്റീരിയ അനുസരിച്ചിട്ടാണ് നമ്മുടെ സ്ഥലത്തേക്ക് നമ്മൾ ഒരു ഇമ്പോർട്ട് അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ആ അറിവാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ വിപണിയിൽ എന്താണ് വിൽക്കാൻ പറ്റും, എന്തൊക്കെ വിൽക്കാൻ പറ്റും എന്നുള്ള അറിവ് വെച്ച് വേണമല്ലോ നമ്മളത് ഉണ്ടാക്കാനായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ തീം തന്നെ ഫുഡ് സേഫ്റ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റി എന്നാണ്. ഫുഡ് സേഫ്റ്റി എന്ന് പറയുകയാണെങ്കിൽ ഇത് ഈ കീടനാശിനി പാടില്ല, അതിൽ ഫംഗസ് പാടില്ല, എന്നാൽ മാത്രമേ നമുക്ക് അന്താരാഷ്ട്ര വിപണിയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. സമ്മേളനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ വിവിധ സ്റ്റാളുകളും ശ്രദ്ധേയമായി. സ്പൈസസ് ബോർഡ് ഓഫ് ഇന്ത്യ, ഓൾ ഇന്ത്യ സ്പൈസസ് എക്സ്പോർട്ടേഴ്സ് ഫോറം എന്നിവ സംയുക്തമായാണ് ആഗോള സുഗന്ധവ്യഞ്ജന സമ്മേളനം സംഘടിപ്പിച്ചത്. ഇത് 3-ാം തവണയാണ് കൊച്ചി ആഗോള സുഗന്ധവ്യഞ്ജന സമ്മേളനത്തിന് വേദിയാകുന്നത്. 2 വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്ന ആഗോള സമ്മേളനത്തിന്റെ കഴിഞ്ഞ വർഷത്തെ വേദി പൂനെയായിരുന്നു. മണി ടൈമിൽ ഒരിടവേള കൂടി.